ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഉരുളൻകിഴങ്ങ് കൊണ്ടോ റവ കൊണ്ടോ ഒരു സ്നാക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ആണ് ഉണ്ടാക്കുന്നത്. പുറത്തൊന്നും പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഭയങ്കര സിമ്പിളാണ് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 250 ml അളവ് ഗ്ലാസ്സിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിലാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചു, പിന്നെ 1/2 കപ്പ് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ഇല്ലാതെ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കുറുകിയിട്ട് വേണം നമുക്ക് ഈ മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടും തന്നെ അടി പിടിക്കാതെ ഫുള്ളായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ റവ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു അളവാണ് നമുക്ക് മാവിന് വേണ്ടത്. നമുക്കിതൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് പുഴുങ്ങി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. ഇത് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫോർക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ക്യാബേജ്, പിന്നെ ഒരു സവാള അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക്, പിന്നെ കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതിയാവും. ഓപ്ഷനിലാണ് ക്യാരറ്റും ക്യാബേജും ഒക്കെ. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിളൊക്കെ യൂസ് ചെയ്യാം. ഈ എണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ഇതേപോലെ ഒന്ന് വെളിച്ചെണ്ണ തടവിയിട്ട് ഒരു ബോൾ എടുത്തിട്ട് ഇതേപോലെ ഒരു ബോൾ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പ് ആക്കി കൊടുക്കുക. എന്നിട്ട് നടുവിലൊരു റൗണ്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉഴുന്ന് വടക്ക് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ റൗണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് ആക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ബ്രൗൺ കളർ കുറച്ച് ഓവറായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള ഈസി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പിനെസ്സുമാണ്, ഉൾഭാഗം ഫുൾ സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.